നമസ്കാരം, ഞാൻ സേതുലക്ഷ്മി. ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ് കൗമുദി ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. പവർഡ് ബൈ എ ആർ എം സി, പ്രസന്റഡ് ബൈ എൻ സി ഡി സി. ബി ജെ പിയിൽ പുനഃസംഘടന. കേരളത്തിലെ മൂന്നാം മുന്നണിയെ ശക്തിപ്പെടുത്താൻ മുന്നൊരുക്കങ്ങളുമായി ബി ജെ പി. പാർട്ടി നിർവാഹക സമിതി പുനഃസംഘടിപ്പിച്ചു. പ്രത്യേക ക്ഷണിതാക്കളടക്കം 130 അംഗങ്ങൾ. സുരേഷ് ഗോപി, റിച്ചാർഡ് ഹേ, ഭീമൻ രഘു, ശ്രീശാന്ത്, രാജസേനൻ എന്നിവർ സംസ്ഥാന സമിതിയിൽ. ബി ജെ പി പുനഃസംഘടനയിൽ തുടർനടപടികൾ ആരാഞ്ഞ് ദേശീയ അധ്യക്ഷൻ അമിത്ഷാ മറ്റന്നാൾ തലസ്ഥാനത്ത്. ബി ജെ പി സംസ്ഥാന സമിതിയിൽ പങ്കെടുക്കുന്ന അമിത്ഷാ മുന്നണി നേതാക്കളുമായും കൂടിക്കാഴ്ച നടത്തും. യു ഡി എഫിലെ പോർവിളികൾ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പ്രയോജനപ്പെടുത്താൻ സംസ്ഥാന നേതാക്കൾക്ക് നിർദ്ദേശം. കണ്ണൂരിലെ രാഷ്ട്രീയം. ദളിത് യുവതി ആത്മഹത്യയ്ക്ക് ശ്രമിച്ച സംഭവത്തിൽ എ എൻ ഷംസീർ എം എൽ എക്കും തലശ്ശേരി ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി പി ദിവ്യയ്ക്കുമെതിരെ കേസ്. ഇരുവർക്കുമെതിരെ ചുമത്തിയത് ആത്മഹത്യാ പ്രേരണാ കുറ്റം. ആത്മഹത്യാ ശ്രമത്തിന് അഞ്ജനക്കെതിരെയും പോലീസ് കേസെടുത്തു. അതിനിടെ അഞ്ജന സി പി എം പ്രവർത്തകർക്കെതിരെ മൊഴി നൽകിയിട്ടില്ലെന്ന് സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ. ആത്മഹത്യയ്ക്ക് പ്രേരിപ്പിച്ചത് ജയിലിൽ പോകേണ്ടി വന്നതിലെ മാനസിക സംഘർഷമെന്നും കമ്മീഷൻ ചെയർമാൻ പി എൻ വിജയകുമാർ. എന്നാൽ യുവതികളെ അപമാനിക്കാൻ ശ്രമം നടന്നു എന്ന് പ്രഥമ ദൃഷ്ടിയെ ബോധ്യപ്പെട്ടെന്ന് കേന്ദ്ര പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ അംഗം പി ഗിരിജ. ഇത് സംബന്ധിച്ച റിപ്പോർട്ട് ഉടൻ സമർപ്പിക്കുമെന്നും പ്രതികരണം. അതേസമയം യുവതികളെ ജയിലിലടച്ച സംഭവത്തിൽ പോലീസിന് വീഴ്ച പറ്റിയിട്ടില്ലെന്ന് കണ്ണൂർ ജില്ലാ കളക്ടറുടെ റിപ്പോർട്ട്. പോലീസ് നടപടിയിൽ പിണറായി വിജയന്റെ നിലപാട് ക്രൂരവും ആപൽക്കരവുമെന്ന് വി എം സുധീരൻ. മുഖ്യമന്ത്രി ഗൗരവം കാണിക്കാത്തത് ആശ്ചര്യകരമെന്ന് രമേശ് ചെന്നിത്തല. സംഭവത്തിൽ പിണറായി യാഥാർത്ഥ്യം ഉൾക്കൊള്ളണമെന്ന് കുമ്മനം രാജശേഖരൻ. രഹസ്യം പരസ്യമാക്കണം. മന്ത്രിസഭാ തീരുമാനങ്ങൾ പ്രസിദ്ധപ്പെടുത്തണമെന്ന് മുഖ്യ വിവരാവകാശ കമ്മീഷണർ വിൻസെന്റ് എം പോൾ. കഴിഞ്ഞ 3 മാസത്തെ തീരുമാനങ്ങൾ 10 ദിവസത്തിനകം പരസ്യപ്പെടുത്തണം. കഴിയുമെങ്കിൽ 48 മണിക്കൂറിനുള്ളിൽ ഔദ്യോഗിക വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കണമെന്നും നിർദ്ദേശം. മന്ത്രിസഭാ തീരുമാനങ്ങൾ പരസ്യപ്പെടുത്തണമെന്ന ആവശ്യം കഴിഞ്ഞ യു ഡി എഫ് സർക്കാർ നിരസിച്ചിരുന്നു. എൽ ഡി എഫ് ഗവൺമെന്റും അതേ നിലപാടുമായി മുന്നോട്ട് പോയതിനെ തുടർന്നാണ് വിൻസെന്റ് എം പോളിന്റെ ഇടപെടൽ. അമിക്ക് കസ്റ്റഡിവാസം. പെരുമ്പാവൂർ കൊലക്കേസ് പ്രതി അമിയുൽ ഇസ്ലാം പോലീസ് കസ്റ്റഡിയിൽ. വ്യക്തമായ തെളിവെടുപ്പും ചോദ്യം ചെയ്യലും വേണമെന്ന അപേക്ഷയിൽ 10 ദിവസത്തെ കസ്റ്റഡി അനുവദിച്ചത് പെരുമ്പാവൂർ മജിസ്ട്രേറ്റ് കോടതി. എന്തെങ്കിലും പറയാനുണ്ടോ എന്ന ചോദ്യത്തിന് വീട്ടിൽ പോകണമെന്ന് അമിയുടെ മറുപടി. പ്രതിക്കെതിരെയുള്ള ജനരോക്ഷം കണക്കിലെടുത്ത് തെളിവെടുപ്പ് നടക്കുക അതീവ സുരക്ഷയിൽ. അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്ത അമിയുളിന്റെ സഹോദരൻ ബദറുളിന്റെ ചോദ്യം ചെയ്യൽ തുടരുന്നു. പ്രതിയുടെ സുഹൃത്തും അസം സ്വദേശിയുമായ അനാറുളിനായും തിരച്ചിൽ. കുളിക്കടവിൽ വച്ച് ജിഷിയുടെ അമ്മ മർദ്ദിച്ചതിന്റെ പ്രതികാരമായാണ് കൊല നടത്തിയതെന്ന അമിയുളിന്റെ മൊഴി വ്യാജമെന്ന് വിലയിരുത്തൽ. ജിഷിയോടും അമ്മയോടും വൈരാഗ്യമുള്ള മറ്റാരെങ്കിലും കൃത്യം നടത്താൻ പ്രേരിപ്പിച്ചോ എന്നതിലും അന്വേഷണം. പിന്തുണച്ച് യു എസ്. ഇന്ത്യയുടെ എൻ എസ് ജി പ്രവേശനത്തിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ച് അമേരിക്ക. ആണവ വിതരണ പട്ടികയിലുള്ള മറ്റ് രാജ്യങ്ങളോട് ഇന്ത്യയെ പിന്തുണയ്ക്കാൻ ആഹ്വാനം. നടപടി 24 സോളിൽ ചേരുന്ന പ്ലീനറി യോഗത്തിൽ. ഇക്കാര്യം അജണ്ടയിലില്ലെന്ന ചൈനയുടെ നിലപാടിന് പിന്നാലെ. ആണവ നിർവ്യാപന കരാറിൽ ഒപ്പുവയ്ക്കാത്ത രാജ്യങ്ങളെ എൻ എസ് ജിയിൽ ഉൾപ്പെടുത്തില്ലെന്ന് ചൈന വ്യക്തമാക്കിയത് ഇന്നലെ. ഇന്ത്യയുടെ പ്രവേശനം സംബന്ധിച്ച് അംഗങ്ങളിൽ ഭിന്നത നിലനിൽക്കുന്നു എന്നും വിശദീകരണം. സ്വർണ്ണ വെള്ളി നിരക്കുകൾ. ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട് സ്വർണ്ണ വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ഇന്ത്യ, യുഎഇ, ഒമാൻ, ബഹ്റൈൻ. സ്വർണം ഗ്രാമിന് 2,750 രൂപ, പവൻ 22,000 രൂപ, വെള്ളി ഗ്രാമിന് 42 രൂപ. ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട് സ്വർണ്ണ വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ഇന്ത്യ, യുഎഇ, ഒമാൻ, ബഹ്റൈൻ. ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ് കൗമുദി ഹെഡ്ലൈൻസ് പവർഡ് ബൈ എ ആർ എം സി, പ്രസന്റഡ് ബൈ എൻ സി ഡി സി സമാപിക്കുന്നു. പുതിയ വാർത്തകളുമായി 1 മണിക്കൂറിന് ശേഷം വീണ്ടും കാണാം. നമസ്കാരം.